Hi kids, how are you? In our last class, we learned about family. Do you remember the names of rooms of our house? Today's class is how to be safe at home because nowadays you are at home all day long. Before we start our class, let me tell you an incident that happened at a boy's home. So listen carefully. This boy's name is Rahul and this is his sister Reema. Reema and Rahul loved each other a lot, playing together and also at sometimes fight each other. One day while their father was at office, their mother had to go out for shopping to the nearby supermarket. Mother called both of them and said, "Children, I need to go to supermarket. Be good while I am away. You can watch TV for some time till I am back." They agreed and their mother went out. Reema and Rahul sat on a sofa watching their favorite cartoon. After some time, Rahul was feeling hungry. It was time for their mother to be back. Rahul said to his sister, "I want cookies to eat. Can you get me some?" Reema said, "No, brother. You have to wait. It is kept on the top shelf and we can't reach there. Mama will come back soon." Rahul became impatient. He went to the kitchen searching for his favorite cookies. He thought, "I can't wait till Mama comes and Reema is watching TV. I'll get it myself." Oh, there it is! Rahul saw the cookies kept in a jar on the top shelf. See? Rahul cookies shelf in the model. He thought, "I am big enough to climb up and take the jar on my own. I can even eat some more cookies before Mama reaches home." Saying this, he pushed a stool towards the shelf. He cookies kazhikkan vendite Rahul endha cheythathu oru stool shelf inde adutheku neekittu. അല്ലേ, എന്തിനാ അതിൻ്റെ മേലിൽ കയറാൻ വേണ്ടിയിട്ട്. രാഹുൽ ക്ലൈംബ് ഓൺ ടു ദ സ്റ്റൂൾ ടു റീച്ച് ഫോർ ദ ജാർ, ബട്ട് സഡൻലി ദ സ്റ്റൂൾ സ്ലിപ്ഡ് ആൻഡ് രാഹുൽ ഫെൽ ഡൗൺ വിത്ത് എ തഡ് ഓൺ ദ ഫ്ലോർ. ഹോ, രാഹുൽ ഹേർട്ട് ഹിസ് ആം ആൻഡ് സ്റ്റാർട്ടഡ് ക്രൈം. സ്റ്റൂളിൽ കയറി മേലിൽ പോയപ്പോൾ എന്താണ് പറ്റിയത്? സ്റ്റൂൾ തെന്നി വീണു, രാഹുൽ താഴ്ത്ത് വീണു. Rahul's arms were hurt. When his mother returned home, she saw that Rahul was injured. Mother took him to the hospital and the doctor took care of him. The doctor explained to Rahul that he had to be careful, and then he explained about the safety rules that everybody must follow at home. ഡോക്ടറ് രാഹുലിനോട് പറഞ്ഞു, വീട്ടിലാകുമ്പോൾ നമ്മൾ ഒത്തിരി റൂൾസ് പാലിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കുറേ ഇൻസിഡൻറ്റ് ആക്സിഡൻസ് പറ്റും എന്ന് പറഞ്ഞു. ചിൽഡ്രൻ, ഡു യു വോണ്ട് ടു നോ അബൌട്ട് ദ സേഫ്റ്റി റൂൾസ് ദാറ്റ് ദ ഡോക്ടർ എക്സ്പ്ലെയിൻ ടു രാഹുൽ ആൻഡ് റീമ? നിങ്ങൾക്കറിയണോ ഡോക്ടർ ഏതൊക്കെ സേഫ്റ്റി റൂൾസാണ് ഈ മക്കൾക്ക് പറഞ്ഞു കൊടുത്തതെന്ന്? ആൻഡ് ക്യാൻ യു ടെൽ മീ വാട്ട് സേഫ്റ്റി ഈസ്? സേഫ്റ്റി എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? സ്റ്റേയിങ് അവേ ഫ്രം ഡേഞ്ചർ ഈസ് കോൾഡ് സേഫ്റ്റി. യു ക്യാൻ ഗെറ്റ് ഹേർട്ട് എനിവർ ഔട്ട്സൈഡ് ഓർ അറ്റ് ഹോം വെൻ പ്ലേയിങ് ഓർ യൂസിങ് എനി ടൂൾസ്. സോ ലെറ്റ് അസ് ലേൺ അബൌട്ട് സേഫ്റ്റി റൂൾസ് അറ്റ് ഹോം. ഫസ്റ്റ് വൺ ഇസ് ഡു നോട്ട് പ്ലേ വിത്ത് ഷാർപ്പ് ഒബ്ജെക്ട്സ് ലൈക്ക് നൈഫ്, ബ്ലേഡ്സ്, scissors or even broken toys or you might get cut.
ഷാർപ്പ് ഒബ്ജക്റ്റ് എടുത്താൽ എന്താ പറ്റണത്? കൈ മുറിയോ അല്ലേ? അതുകൊണ്ട് ഷാർപ്പ് ഒബ്ജക്ട്സ് ആരും എടുത്ത് കളിക്കാൻ പാടില്ല. ഡു നോട്ട് ഹാവ് മെഡിസിൻ വിത്തൗട്ട് യുവർ പാരൻസ് പെർമിഷൻ. സം സിറപ്സ് ടേസ്റ്റ് ഗുഡ് ബട്ട് ടാബ്ലറ്റ്സ് ലുക്ക് കളർഫുൾ ലൈക്ക് എ കാൻറ്റീൻ. ബട്ട് ഹാവിംഗ് ദം വിത്തൗട്ട് ദ സൂപ്പർവിഷൻ ഓഫ് എൽഡേഴ്സ് കുഡ് ബി ഡേഞ്ചറസ് ടു യു. നോക്കൂ, ഈ കുട്ടി എന്താ ചെയ്യുന്നത്? ആ മെഡിസിൻ തന്നെത്താനെ എടുത്ത് കുടിക്കണേന്ന്. മെഡിസിൻ, ചില മെഡിസിൻസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ടേസ്റ്റ് കാരണം കുട്ടികൾ എടുത്ത് കുടിക്കും. അപ്പോൾ അതൊരു ഡേഞ്ചറസ് ആണ്. മെഡിസിൻ എന്തിനാ? നമുക്ക് അസുഖം വരുമ്പോൾ കുടിക്കാനുള്ളതാണ്. അതും പാരൻസ് തരുമ്പോൾ മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. സി ഹിയർ, ഇൻ ദ കിച്ചൺ ഡു നോട്ട് ട്രൈ ടു ടേൺ ഓൺ ദ ഗ്യാസ് സ്റ്റവ് ഓർ ടച്ച് ദ ഹോട്ട് പാൻസ്. ഇറ്റ് വിൽ ബേൺ യുവർ ഹാൻഡ്. When there is a power cut at home during night, you might have seen your parents lighting the candle. Do not try to hold the candle in your hand or try not to light the matchstick. Playing with fire is dangerous. It would be good if you do not play in the kitchen. See, ഇതെന്താണ്? ഫയർ ആണല്ലേ, തീ ആണല്ലേ. തീ വെച്ച് നമ്മ കുട്ടികൾ കളിക്കാവോ? ഇല്ല, അത് ഡേഞ്ചറസ് ആണ്. അപ്പോൾ ബെറ്റർ നിങ്ങൾ കിച്ചണിൽ പോയിട്ട് കളിക്കാതെ ഇരിക്കണം. ഇൻ യുവർ റൂംസ് ഡു നോട്ട് ലീവ് ടോയ്സ് ഓർ ബുക്സ് ഓൺ ദ ഫ്ലോർ. യു മേ സ്ലിപ്പ് ഓർ ഫെൽ ഡൗൺ ഓർ ഗെറ്റ് ഹേർട്ട്. റിമെമ്പർ ദ ഗുഡ് മാനർ ദാറ്റ് വി ലേൺ ടു ഹെൽപ്പ് യുവർ പാരൻസ് ടു കീപ് തിങ്സ് ബാക്ക് ഇൻ പ്ലേസ്. നോക്കൂ, ഈ മോൻ കളിച്ചിട്ട് ടോയ്സ് എല്ലാം താഴെ ഇട്ടു. ഈ മോൻ തന്നെ നടന്നു വന്നപ്പോൾ കണ്ടോ, ഇവിടെ കണ്ടോ, ഒരു ടോയ് ജീപ്പ് കണ്ടോ? ആ ടോയ് ജീപ്പിൽ സ്ലിപ്പായി ആ കുട്ടി വീഴുകയാണ് അല്ലേ. അപ്പം നമ്മൾ ടോയ്സ് എല്ലാം കളിച്ചതിന് ശേഷം ഒരു കബേർഡിൽ സേഫായിട്ട് വെക്കുക. അതേപോലെ ബുക്സ് ഒന്നും താഴെ ഇടാൻ പാടില്ല. ഇതെല്ലാം നമ്മൾ എടുത്ത് വെക്കുമ്പോഴും പാരൻസിന് അത് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ഡോണ്ട് ലീവ് ദ ടോയ്സ് ഓർ ബുക്സ് ഓൺ ദ ഫ്ലോർ. Do not spill water on the floor or you might slip and get hurt. Get someone to wipe the floor if you have spilled water accidentally. താഴെ വെള്ളം ഒഴിച്ചാൽ എന്താ പറ്റ? ആരെങ്കിലും തെന്നി വീഴും, അല്ലെങ്കിൽ നമ്മൾ തന്നെ തെന്നി വീഴും. വെള്ളം വീണിട്ടുണ്ടെങ്കിൽ അമ്മനോട് പറയാം ആ വെള്ളം ഒന്ന് തുടച്ചു കളയാൻ. അപ്പോൾ ആർക്കും ഒന്നും പറ്റില്ല. Running in the house up and down the stairs, trying to jump from a table or a chair, leaning from the open window, all must be avoided. എന്താണ്? വീട്ടിലെ സ്റ്റെയർസിൽ ഓടി നടന്ന് കളിക്കാതെയും പിന്നെ ടേബിളിൽ നിന്നോ അല്ലെങ്കിൽ ചെയറിൽ നിന്നോ എടുത്ത് ചാടാതിരിക്കാനും പിന്നെ വിൻഡോസ് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ എങ്ങി നോക്കി പുറത്തേക്ക് നോക്കുമ്പോൾ എന്താ പറ്റുക? താഴെ വീഴോ അല്ലേ. സി, ഇവിടെ നോക്കിയേ, ഒരു കുട്ടി അവിടെ നിന്ന് ഇങ്ങനെ കയറി കയറി അപ്പുറത്തോട്ട് നോക്കാൻ പോവാ. അപ്പോൾ എന്ത് പറ്റും? ചിലപ്പോൾ താഴത്തേക്ക് വീഴോ അല്ലേ. അപ്പോൾ ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ നമ്മൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല. നെക്സ്റ്റ് വൺ ഇസ് ഡു നോട്ട് ടച്ച് ഇലക്ട്രിക്കൽ സോക്കറ്റ്സ് ആൻഡ് സ്വിച്ചസ് വിത്ത് വെറ്റ് ഹാൻഡ്സ്. ഇറ്റ് മേ ഗിവ് യു ആൻ ഇലക്ട്രിക്കൽ ഷോക്ക്. സി, ഇവിടെ നോക്കിയേ, ഒരു കുട്ടി ഇലക്ട്രിക്കൽ സോക്കറ്റ്സിലേക്ക് അതിലേക്ക് കൈയിടുവാണല്ലേ. എന്താ പറ്റുക? ഷോക്ക് അടിക്കും, അത് അപകടമല്ലേ. അപ്പോൾ ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല. നെവർ ഓപ്പൺ ദ ഡോർ ഫോർ സ്ട്രേഞ്ചേഴ്സ് വെൻ യുവർ പാരൻസ് ആർ അവേ ഫോർ സം വർക്ക് ഓർ വെൻ യു ആർ എലോൺ അറ്റ് ഹോം. ബി കെയർഫുൾ ബിക്കോസ് ദേ കുഡ് ബി ബാഡ് പീപ്പിൾ ട്രൈങ് ടു ഹാം അസ്. നിങ്ങളുടെ വീട്ടിൽ പാരൻസോ ആരും ഇല്ലാത്ത സമയത്ത് നിങ്ങൾ ആരെങ്കിലും കോളിംഗ് ബെൽ അടിക്കുമ്പോൾ നിങ്ങൾ ചെന്ന് വാതിൽ തുറക്കാൻ പാടില്ല. ഓക്കെ, നൗ മിസ് വിൽ റിപ്പീറ്റ് ദ സേഫ്റ്റി അറ്റ് ഹോം വൺസ് അഗെയിൻ. ലിസൺ, ഡു നോട്ട് പ്ലേ വിത്ത് ഷാർപ്പ് ഒബ്ജക്ട്സ് ലൈക്ക് നൈഫ്, ബ്ലേഡ്, സിസേഴ്സ് ഓർ ഈവൻ ബ്രോക്കൺ ടോയ്സ്. ഡു നോട്ട് ഹാവ് മെഡിസിൻസ് വിത്തൗട്ട് യുവർ പാരൻസ് പെർമിഷൻ. ഡു നോട്ട് പ്ലേ വിത്ത് ഫയർ. Avoid playing in kitchen. Don't leave toys or books on the floor. Don't spill water on the floor. Don't lean from the open window. Do not touch electrical sockets and switches.
Never open the door for strangers. Keep in mind, safety rules at home are very important for all of you. Children, let us do a worksheet activity. This is a worksheet. Do not lean out of the window. Do not spill water on the floor. Do not touch electrical switches. Do not leave toys or books on the floor. Do not touch sharp objects. Do not take medicine on your own. These are the safety at home. Here, the question is, look at the picture. Which children are following the safety rules? Put tick for good safety rule and cross for bad safety rule. Here you can see so many pictures, good as well as bad. You have to find which is good and which is bad. Put tick for good rules and put cross for bad safety rules. That's all for today's class. Bye, children.